വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതു പുതൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഒരാഴ്ച മുൻപ് ഒളിച്ചോടിയ വിദ്യാർത്ഥിനിയെ കാമുകനെയും മാരക മയക്കുമരുന്നായ MDMA പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ടല്ലൂർ വടക്ക് ബിനു ഭവനത്തിൽ താമസിച്ചു വരുന്ന കായംകുളം കണ്ണമ്പള്ളി ഭാഗം ചാലിൽ വടക്കിയതിൽ വീട്ടിൽ അനീഷ് പ്ലസ് ടു പരീക്ഷ എഴുതി ഫലം കാത്തിരുന്ന കായംകുളം കണ്ണമ്പള്ളി ഭാഗത്ത് താമസക്കാരായ ആര്യ എന്നിവരെയാണ് വിപണിയിൽ 3.5 ലക്ഷം രൂപ വില വരുന്ന 67 ഗ്രാം MDMA ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസ് ഓഫ് സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. അനീഷിന്റെയും ആര്യയുടെയും ശരീരത്തിലും ആര്യയുടെ ബാഗിലുമായി ാണ് MDMA ഒളിപ്പിച്ചിരുന്നത്. ബാംഗ്ലൂരുവിൽ നിന്നും സ്വകാര്യ ബസ്സിൽ ഇന്നലെ പുലർച്ചെ കായംകുളം KSRTC ബസ് സ്റ്റാൻഡിന്റെ തെക്കുവശം വന്നിറങ്ങിയപ്പോഴാണ് പിടിയിലായത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ആര്യ അനീഷിനൊപ്പം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. ഇവർ നിയമപരമായി വിവാഹം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണെന്നും കായംകുളം DYSP അലക്സ് ബേബി പറഞ്ഞു. ഇരുവരും ക്ഷേത്രത്തിൽ വെച്ച് മാലയിട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവർ നിരന്തരം മയക്കുമരുന്ന് കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസ് ആപ്പ് സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. മയക്കുമരുന്നിന്റെ ഉറവിടവും കായംകുളത്തെ ഇവരുടെ ബന്ധങ്ങളും പോലീസ് അന്വേഷിച്ചു വരികയാണ്. അനീഷിന്റെ വീടിനടുത്തുള്ള സ്കൂളിലാണ് ആര്യ പഠിച്ചിരുന്നത്. ഇവിടെ വെച്ച് ഇരുവരും അടുപ്പത്തിലായി. വീട്ടുകാർ എതിർത്തെങ്കിലും ആര്യ ബന്ധം തുടർന്നു. കായംകുളത്ത് ആംബുലൻസ് ഡ്രൈവറായിരുന്നു അനീഷ്. പിന്നീട് സ്വന്തമായി വാഹനമെടുത്ത് സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് ജോലികൾ ചെയ്തു വരികയായിരുന്നു. ഇതിനിടയിലാണ് മയക്കുമരുന്ന് കച്ചവടം നടത്തി വന്നത്. ഇതിൽ ആര്യയുടെ സഹായം ലഭിച്ചിരുന്നതായി സംശയിക്കുന്നുണ്ട്. വീട് വിട്ടിറങ്ങിയ ഇവർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തിയ ശേഷം കൂട്ടുകാരോട് ഹണിമൂൺ ട്രിപ്പിനെന്ന് പറഞ്ഞാണ് ബാംഗ്ലൂരുവിലേക്ക് പോയത് എന്ന് പറയുന്നു. എന്നാൽ അധിക ദിവസം അവിടെ തങ്ങാതെ മയക്കുമരുന്നുമായി മടങ്ങുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.